നമസ്കാരം, ഇറ്റ്സ് മീ യുവർ പൊന്നു. വെൽക്കം ടു അവർ ചാനൽ പൊന്നു അതിരാസ് വേൾഡ്. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടി ഹോൾ വീഡിയോ പ്ലസ് ചിറ്റാറ്റ് ആണ് കേട്ടോ. അതായത് നിങ്ങൾ വിചാരിക്കേണ്ട, ഒരു വീഡിയോ ഇടും, കുറേ ദിവസത്തേക്ക് ഈ ചേച്ചിയെ കാണാനില്ല, ചേച്ചി എവിടെയാണ് പോകുന്നത്, വീഡിയോ ചെയ്യണമെന്നും ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഒന്നും സമയത്തിന് നടക്കുന്നില്ല. അതങ്ങനെയാണല്ലോ, നമ്മുടെ ലൈഫ് വിചാരിച്ചിടത്തൊന്നും നടക്കില്ലല്ലോ. കഴിഞ്ഞ മാസം എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു, എല്ലാം തരിപ്പണമായി എന്നുള്ളതാണ്. ഇവിടെ അടുത്ത വീട്ടിൽ വീട് പണി നടക്കുന്നുണ്ട്. ഞാൻ മുന്നേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ബ്ലൂപ്പർ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലാവും, എപ്പോഴും ബഹളമാണ്. എപ്പോഴും ബഹളം എന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടലും മുട്ടലും കുത്തലും ഡ്രില്ലിങ്ങും ഗ്രൈൻഡിങ്ങും എല്ലാവിധ പരിപാടികളും കലാപരിപാടികളും ആ വീട്ടിനകത്ത് നടക്കുന്നുണ്ട്. പുറത്തുനിന്നൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവൻ ആ വീടിൻ്റെ കോമ്പൗണ്ടിലിട്ടിട്ടും വീടിൻ്റെ ഉള്ളിലിട്ടിട്ടൊക്കെയാണ് പണി ചെയ്യുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എനിക്ക് ഒന്നും അനങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. രാവിലെ ഭയങ്കര എന്താ പറയുക, ആത്മാർത്ഥതയുള്ള പണി, കാരണം 6:30 അവർ വരും, വൈകിട്ട് 6 വരെയൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ആ സമയത്ത് ഷൂട്ടിങ്ങാൻ ചോട്ട് സ്കൂൾ വിട്ട് വരുന്ന സമയം, എൻ്റെ പഠിത്തം കാര്യങ്ങൾ ഒന്നും നടക്കണില്ല. എനിവേ, അപ്പം അതൊക്കെയാണ് അവസ്ഥ, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. പിന്നെ സൺഡേ അടക്കം അവർ വർക്ക് ചെയ്യുന്ന പണിക്കാരാണ് കേട്ടോ, എന്തൊരു ആത്മാർത്ഥതയുള്ള പണിക്കാരാന്ന് അറിയോ. ഒരു ദിവസം സഹിക്കിട്ടിട്ട് ഞാൻ അവരോട് പറഞ്ഞു, കുറച്ച് സമയം നിങ്ങളുടെ പണിയൊന്ന് നിർത്തി വെക്കാമോ, എനിക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ട്. അങ്ങനെയാണ് ഞാൻ ലാസ്റ്റ് ആമസോണിൻ്റെ ഒരു വീഡിയോ മറ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാനിത് 2 മുന്നേ ചെയ്യേണ്ട വീഡിയോ ആണ്, ഓൾറെഡി ഡിലേ ആയി. എനിവേ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാത്തിരുന്നത്. നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു 3 സൽവാർ വാങ്ങിയത് കാണിക്കാം. അതിനോടൊപ്പം 2 കുട്ടി കുട്ടി എന്താ പറയുന്നത് ഇങ്ങനത്തെ ഇയറിങ്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ വേറൊരു പ്രത്യേകത എന്താണെന്നറിയോ, ഞാനേ ഇപ്പോൾ വെയിറ്റൊക്കെ കുറഞ്ഞു, സൈസ് മെഷർമെൻറ്റ്സൊക്കെ കുറഞ്ഞല്ലോ. അപ്പം ഞാൻ എൻ്റെ അതിമോഹം എന്ന നിലയിൽ മീഡിയം സൈസായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ലാർജാണ് യൂസ് ചെയ്യാറ്, ഒരെണ്ണം പോലും കയറുന്നില്ല എന്നുള്ളതാണ്, ചെസ്റ്റ് ഇറങ്ങുന്നില്ല. അപ്പോൾ എനിക്ക് വെയിറ്റൊക്കെ കുറഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു വെയ്സ്റ്റ് ഏരിയയിലാണ് നല്ല ഒരു ഡിഫറൻസ് വന്നിട്ടുള്ളത്, ചെസ്റ്റ് അത്ര കുറഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു. അപ്പം ചെസ്റ്റ് ഞാൻ, അപ്പം അതുകൊണ്ട് തന്നെ ഈ സൽവാസൊന്നും ഞാൻ ഇട്ട് കാണിക്കുന്നില്ല കേട്ടോ. ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ മഹാവൾഗറായിരിക്കും, എന്താ പറയുന്നത്, ഇങ്ങനെ പരത്തി വെച്ച പോലെയാണ് അവസ്ഥ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇട്ട് കാണിക്കണില്ല. പകരം ഇനിയിപ്പോൾ ഞാനിത് റിട്ടേൺ അടിച്ച് തിരിച്ചെത്തുമ്പോഴത്തേക്കും ഒരുപാട് സമയം അങ്ങ് പോകും. പേസ്റ്റൽ ഷെയ്ഡ്സ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇൻഡോ ഇറ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് സൽവാർ. എൻ്റെ നെക്ക് വന്നിട്ട് ഇങ്ങനെയാണ്, പിന്നെ ഇതാ ഇങ്ങനെ ഡീറ്റെയിൽ പോയിട്ടുണ്ട്. ദെൻ സ്ലീവ്സിൽ ഇതാ ഇങ്ങനെ ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്ലെയിൻ ആണ് കേട്ടോ. ഇത് നല്ല ലെമൺ ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, നല്ല ഒരു അങ്ങനത്തെ ഒരു ലൈറ്റ് ലെമൺ ഗ്രീൻ കളറാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1399 ആണ്. 1399 ഇതുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഫീൽ ചെയ്യുന്നില്ല, പക്ഷെ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ലാസ്റ്റിംഗ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതൊരു പാർട്ടി വെയർ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സ്ട്രൈറ്റ് പാൻസ് ആണ് വരുന്നത്. പിന്നെ വരുന്നത് ഇത് സെയിം ഷോൾ തന്നെയാണ് വരുന്നത്. ഷോളിൻ്റെ 4 എഡ്ജിലായിട്ട് ഇങ്ങനത്തെ ഗോൾഡൻ ഒരു കോപ്പർ ത്രെഡ് കൊണ്ട് ഇങ്ങനെ ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഷോളിൻ്റെ 2 എഡ്ജിലായിട്ടാണ് കേട്ടോ ഇങ്ങനെ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കാണിച്ചു കഴിഞ്ഞാലൊന്നും എനിക്കറിയാം അത്ര ഒരു തൃപ്തി ആവില്ല, പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇതിട്ട് കാണിക്കാൻ യാതൊരു നിർവാഹവും ഇല്ല എന്നുള്ളതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്യാൻ മറക്കരുത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് എല്ലാം ഞാൻ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുമോ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സൽവാർ. ഇൻഡോ ഇറ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ 3 സൽവാറും ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഓണമൊക്കെ വരുമല്ലേ. ഈ ഞാൻ ഈ കാണിക്കുന്ന ഈ സൽവാറിൻ്റെയൊക്കെ ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ, കളർ റേഞ്ചസ് ഉണ്ട്. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇങ്ങനെ ഒരുപാട് കളർ റേഞ്ചസ് ഉണ്ട്. ഇപ്പോൾ ബ്ലാക്ക് ഉണ്ട്, നല്ല ഒരു വാടർമല്ലി കളറൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊന്ന് ഒരു ലൈറ്റ് ഷെയ്ഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ കാണിക്കാൻ പോകുന്നത് ഓണമൊക്കെ വരുമല്ലേ, അപ്പം ഈ സെറ്റ് സാരിയും സെറ്റ് മുണ്ട് അങ്ങനത്തെ അതൊന്നും താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ഒരു ക്രീം കളർ, ഓഫ് വൈറ്റ് കളർ സൽവാറൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാർട്ടി വെയർ കൈൻഡ് ഓഫ് സൽവാറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കോളർ നെക്കാണ് വരുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ജസ്റ്റ് ഓപ്പണിംഗ് ആയിട്ട് ഇതുപോലെ വർക്കാണ് കേട്ടോ വരുന്നത്. ചെസ്റ്റ് വരുന്നത് ഇങ്ങനെയാണ്, ഫുൾ ത്രെഡ് വർക്ക് ആണ് കേട്ടോ വരുന്നത്. ഇതിനകത്ത് ത്രെഡും സീക്വൻസ് വർക്കും ആണ് വരുന്നത്. ഞാൻ കുറച്ച് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം കണ്ടോ.
പിന്നെ സ്ലീവ്സിൽ ഇതേമാതിരി വർക്ക് വരുന്നുണ്ട്. ത്രെഡും സീക്വൻസ് വർക്കും തന്നെയാണ്. ഇതിൻ്റെ എഡ്ജ് വരെ ഇങ്ങനെയാണ് വരുന്നത്. ശരിക്കും ഇട്ട് കാണിച്ചാലാണ് ഇതിൻ്റെ ഭംഗി അറിയുള്ളൂ. പക്ഷേ പിക്ചറിൽ, അതായത് സൈറ്റിലുള്ള അതേപോലെ തന്നെയാണ് ഇതിൻ്റെ എക്സാക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴും വരുന്നത്. ഒരുതരം സിൽക്ക് പോലത്തെ മെറ്റീരിയലാണ്. ഇതിന് പാൻസ് വരുന്നത് സ്ട്രൈറ്റ് പാൻസ് ആണ്. ഇത്രയാണ് അതിൻ്റെ ആ ഒരു വീതിയും കാര്യങ്ങളൊക്കെ വരുന്നത്. സെയിം മെറ്റീരിയൽ പാൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ദെൻ ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനത്തെ നെറ്റ് ഷോളാണ് വരുന്നത്. നെറ്റ് ഷോളിൽ ഈ സെയിം നമ്മൾ നേരത്തെ കണ്ട ആ ബോർഡർ ഉണ്ടല്ലോ, ആ ബോർഡർ ഇതിൻ്റെ ഫോർ എഡ്ജസ്റ്റിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഷോളിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ അധികം വീതിയില്ല. അപ്പം നമ്മളിങ്ങനെ വൺ സൈഡ് ഇടുകയാണെന്നുണ്ടെങ്കിലും ഇത്രയൊക്കെ ആ ഒരു ഇതിൽ വരുന്നു. ചിലത് ഭയങ്കര വീതിയുള്ള ഷോളാകുമ്പം നമുക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇത് പക്ഷേ നല്ല ഭംഗിയിൽ അധികം വീതിയില്ലാതെയാണ് ഇതിൻ്റെ ഷോള് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1599 rupees ആണ്. അപ്പോൾ ഒരു പാർട്ടി വെയർ സൽവാറൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഒരു ഒരു മെറൂൺ കളറുണ്ട് കേട്ടോ, അടിപൊളിയാണത്. പിന്നെ ഞാൻ എപ്പോഴും ഈ റെഡും മെറൂണും തന്നെ ട്രൈ ചെയ്യുന്നതുകൊണ്ട് ഒന്ന് മാറ്റി ചവിട്ടി നോക്കിയതാണ്. ഞാൻ പറഞ്ഞില്ല ഓണമൊക്കെ വരുവാണല്ലോ, അപ്പം അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ചാണക പച്ച കളർ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സൽവാറാണ്. ഇതിനകത്ത് സിമ്പിളാണ് കേട്ടോ, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സൽവാറാണ്. ഇതിനും ഇങ്ങനെ ഈ ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഒരു ഓപ്പണിംഗ് ആണ് വരുന്നത്. ദെൻ ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബട്ടൺ നിങ്ങൾക്ക് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെ നെക്ക് വരും. അല്ല നിങ്ങളിവിടെ ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റൗണ്ട് നെക്കും ചെറിയൊരു ഓപ്പണിംഗ് വരും. ദെൻ എല്ലാം 3/4 സ്ലീവ് ആണ്. ഇത് പാൻസിൻ്റെ സെയിം മെറ്റീരിയലിൽ തന്നെ ചെറിയൊരു ബോർഡർ കൊടുത്തതാണ്. പിന്നെ നോർമൽ ആയിട്ടുള്ള ഒരു സൽവാറാണ് കേട്ടോ. താഴെയൊന്നും വേറെ ഒന്നുമില്ല, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഫിറ്റിങ്സൊക്കെ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല എൻ്റെ ഈ സൈസിൻ്റെ ഇഷ്യൂസ് കാരണം എനിക്കത് ഇട്ട് കാണിക്കാൻ പറ്റാത്ത നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിനകത്ത് ഒരുതരം സിൽക്ക് പോലെയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് ചെറിയൊരു ഷൈനിങ്ങും കൂടെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. പിന്നെ ഇതാണ് ഇതിൻ്റെ പാൻസ് വരുന്നത്. പാൻസ് പറയുമ്പം സാധാരണ കോട്ടൺ പാൻ്റാണ്, അത്യാവശ്യം ലൂസ് ഫിറ്റിംഗ് ആയിട്ടുള്ള പാൻസ്. ഇപ്പം നമ്മൾ നോർമലി കാണുന്ന സ്ട്രൈറ്റ് പാൻസ് ഇല്ലേ, അത് തന്നെ. പക്ഷെ സിഗരറ്റ് പാൻസ് ഒന്നല്ല, അത്യാവശ്യം നല്ല വീതിയുള്ള പാൻസാണ്. പിന്നെ ഇതിനകത്ത് വരുന്നത് പ്രിൻറ്റും അതിനകത്ത് കുറച്ച് പ്രിൻറ്റും വരുന്നുണ്ട്. പിന്നെ ഈ ഫാബ്രിക് പെയിൻറ്റ്, ഇത് കാണുന്നതൊക്കെ ഫാബ്രിക് പെയിൻറ്റ് ആണ് കേട്ടോ. സെയിം ദുപ്പട്ട തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് കണ്ടോ, സെയിം പ്രിൻറ്റ് ദുപ്പട്ടയാണ്. ദെൻ അടിയിൽ ഇങ്ങനത്തെ ടാസൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലോ, അപ്പോൾ ഇതാണ് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ള മൂന്ന് സൽവാറൊക്കെ വരുമല്ലേ. ഞാൻ കുറേ ആയിട്ട് വിചാരിക്കുന്നു പേളിൻ്റെ ഒരു ചോക്കർ വാങ്ങണം എന്നുള്ള. അപ്പോൾ ഒരു ചോക്കർ സെറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇതൊരു 3 layers ആയിട്ടുള്ള ചോക്കർ മാലയാണ്. സൗണ്ട് ബുദ്ധിമുട്ടാവും, ഇതൊക്കെ ആകട്ടെ. ഇങ്ങനത്തെ ഈ പ്ലാസ്റ്റിക് കവർ കൂട്ടിയൊക്കെ ഭയങ്കര ക്രാ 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 എന്നൊരു സൗണ്ട് ഉണ്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ചോക്കർ. ചോക്കർ വന്നിട്ട് ഇങ്ങനെ 4 layer ആയിട്ടാണ്. ഇത് നമ്മൾ ഈ സെറ്റ് സാരിയുടെയും സെറ്റ് മൂണിൻ്റെ കൂടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ, അങ്ങനത്തെ ഡ്രസ്സിൻ്റെ കൂടെ. പിന്നെ ഇതിൻ്റെ കൂടെ ചെറിയ സ്റ്റഡാണ് വന്നിട്ടുള്ളത്, അതാണ് നല്ലത്. കാരണം ചോക്കർ ഒക്കെ ഇടുന്ന സമയത്ത് ഒരുപാട് ഹെവി ഇയറിങ്സും കൂടെ ആവും, ഭയങ്കര ബോറായിരിക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇയറിങ് വരുന്നത്. ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെയും നമുക്ക് സ്റ്റൈ ചെയ്യാം. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇതാ ഈ ഒരു സെറ്റാണ്. ഇത് ഒരുപാട് പേര് വാങ്ങിയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. 3 hoops വരുന്നുണ്ട് ഇതാ. ഇതൊരു ഹൂപ്പാണ്, ദെൻ ഇതൊരു ഹൂപ്പ്, ദെൻ ഇത് ഇതിൻ്റെ ഒരു സ്റ്റോൺ, പേളിൻ്റെ ഒരു സ്റ്റഡ് വരുന്നുണ്ട്, ദെൻ ഹാർട്ടിൻ്റെ ഒരു സ്റ്റഡ് വരുന്നുണ്ട്. 225 rupees ആണ്. 225 rupees നഷ്ടമൊന്നുമില്ല. ഈ ഒരു ചോക്കർ വരുന്നത് 375 rupees ആണ്. 375 rupees അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പേളാണ് കേട്ടോ. അങ്ങനെ നമുക്ക് നഷ്ടമായിട്ടൊന്നും തോന്നുന്നില്ല, വർത്ത് ബൈയിങ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പം ഞാൻ ഇന്ന് കാണിച്ച ഈ സൽവാറിൻ്റെയും ഈ ഒരു ആക്സസറീസിൻ്റെയും ഒക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നന്നായിട്ടിരിക്കുക കേട്ടോ. ബൈ ബൈ.